إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاسات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم. قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين.
إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالأرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد ضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له
إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين. أولم يروا أنا خلقنا لكم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يصرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم. جددوا إيمانكم ونذروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم عليها نحيا وعليها نموت وعليها نبعث إن شاء الله. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وزد وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحديث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يليق رسول الله جاهك بي إذا الكريم تحال لا باسمي منتقم مولاي صل وسلم
لم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلة عظمت إن الكبائر في الغفران كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة بحين يقسمها تأتي على حسب العصيان في القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجاء غير منعكس لديك واجعل بغير منخرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينحزم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وذل صحبي صلاة منك دائمة على النبي بمون هل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين فهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرنا حتى عذابا الباني ريح الصبا وأطراب العيسى العيسي بالنعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن النبي
بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد بسم الله الرحمن الرحيم يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي إنا لله وإنا إليه راجعون ولا حول ولا قوة إلا بالله العلي العظيم اللهم اغفر له وارحمه مرحوم أبينا حيدروس هاج نور الله مرقده واعف عنه وعافيه وأكرم نزله ووسع مدخله وعسلهما بالماء والثلج والبرد ونقيه من خطايا كما نقيت الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وعذه من عذاب القبر أو من عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات حينا ربنا بالسلام وادخلنا دار السلام اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ മലിക്കുൽ മുലൂക്കായ രാജ സയ്യിദായ അള്ളാഹുവേ ഞങ്ങളുടെ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ ഹബീബായ മുത്തിലും മുത്തായ സയ്യിദുൽ വജൂദ് ആരംഭപ്പൂവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ പോയി ആ ഉപ്പയ്ക്ക് വേണ്ടി അള്ളാഹുവേ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഖുർആൻ വഖഫ് അള്ളാഹുവേ അതിനുശേഷം മുത്തുനബി തങ്ങളുടെ തിരുഹളറത്തിൽ പോയി റൗള ഷരീഫിൽ ഹുജറത്തു ഷരീഫിൽ പോയി ഉപ്പയ്ക്ക് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ട് ഉപ്പ ചെയ്ത എല്ലാ സ്വലാത്തുകളും നന്മകളും മുൻനിർത്തി അവിടുത്തെ കുടുംബങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിനീതൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇനി ചെയ്യാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മുന്നേ ഏൽപ്പിച്ചുകൊണ്ട് ഈ മജ്ലിസ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ദുആ ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? അല്ലാഹുവേ നീ ഹറമാക്കിയിട്ടുള്ള മസ്ജിദുൻ നബവിയിൽ വെച്ചാണ്. അല്ലാഹുവേ നിൻ്റെ മാലാകമാർ ഹിക്മത്തിൻ്റെ മാലാകമാരാണ്. അല്ലാഹുവേ ഞങ്ങളുടെ ദുആ കേട്ടുകൊണ്ട് അല്ലാഹുവേ പരിഹരിക്കപ്പെടുന്ന ഖബറുകളിൽ കോടാനക്കോടി ഖബറുകളിൽ പ്രധാനപ്പെട്ട പ്രകാശമുള്ള ഖബറാക്കി ആ ഉപ്പയുടെ ഖബറിടം നീയാക്കണം റഹ്മാനെ.
ആ ഉപ്പയ്ക്കു വേണ്ടി ആരെല്ലാം രോഗശമനത്തിനു വേണ്ടിയും എല്ലാം ചെയ്തു കൂട്ടിയ നന്മകൾ അല്ലാഹുവേ കണക്കുകളില്ലാത്തതാണ്. പക്ഷേ നിൻ്റെ ഖദർ ഖലാ അത്രയും മനോഹരമാണ്. അല്ലാഹുവേ, ഏതൊരു സത്യവിശ്വാസിയെയും നീ വിളിക്കുന്നത് അവർക്കുചിതമായ അവർക്ക് പറ്റിയ സമയത്താണ്. അതിന് ഞങ്ങൾക്ക് തടയിടാൻ കഴിയില്ല. പക്ഷേ അടിയങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കാത്ത, വിട്ടുപിരിയല്ലേ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷത്തിൽ അറിയാതെ ഞങ്ങൾ ദുആ ചെയ്യും. അത് നിനക്കിഷ്ടമാണ്. അത് നിന്നോടുള്ള കടമയാണ്. ഞങ്ങൾ അതിനു വേണ്ടി പല രൂപത്തിലും ഖുർആൻ പാരായണം ചെയ്യും. അത് ഓതുന്നവർക്കും ഓതപ്പെടുന്നവർക്കും ഫലം ചെയ്യുന്നതാണ്. പക്ഷേ നിൻ്റെ തീരുമാനം, നീ നിശ്ചയിച്ചിട്ടുള്ള സമയം അല്ലാഹുവേ, അത് ഏറ്റവും ഖൈറായ സമയമാണ്. ചില സമയങ്ങൾ മാറ്റിപ്പാർപ്പിച്ചാൽ അല്ലാഹുവേ, ശുപാർശ ചെയ്തുകൊണ്ട് ഓരോരുത്തരും ചെയ്യുന്ന നന്മ കണക്ക് അവർക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായ സമയത്തേക്കാളും മനോഹരമായൊരു സമയത്തിലേക്ക് മാറ്റിവെക്കുകയാണ്. അല്ലാഹുവേ, നിൻ്റെ ഹിക്മത്രത്തോളം വലുതാണ്. അല്ലാഹുവേ, ആ ഉപ്പ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞത് ഞങ്ങളുടെ ഹൃദയത്തിന് താങ്ങാൻ കഴിയുന്നില്ല റബ്ബേ. ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടില്ലെങ്കിലും അറിഞ്ഞപ്പോൾ ആ ഉപ്പയുടെ സമീപനവും ആ ഉപ്പയുടെ മഹല്ലിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഓരോരുത്തർക്കും പറയാൻ 100 നാവുകളാണ്. അതുതന്നെ സ്വർഗീയ അവകാശിയിൽപ്പെടാൻ വലിയൊരു സബബാണ് റഹ്മാനെ. പടച്ചവനെ, ആ ഉപ്പയുടെ ദറജ നീ ഉയർത്തണേ അല്ലാഹുവേ, ജന്നത്തുൽ ബഖീഅിലൊരിടം നൽകണേ ആ ഉപ്പയുടെ ഖബറിടം വിശാലമാക്കി സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി അല്ലാഹുവേ, അവരുടെ മക്കളിലും മരുമക്കളിലും ചെറുമക്കളിലും അല്ലാഹുവേ, മക്കളെപ്പോലെ സ്നേഹിക്കുന്ന, സ്വന്തം മക്കളെക്കാളും സ്നേഹിക്കുന്ന ആത്മീയ ബന്ധത്തിൽ അടുപ്പിച്ചു നിർത്തിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവർക്കെല്ലാം നീ സമാധാനം നൽകണേ ക്ഷമ നൽകണേ ഹിമ്മത്ത് നൽകണേ എന്നിരുന്നാലും ആ ഉപ്പയ്ക്ക് വേണ്ടി മരണാനന്തരം മുതൽ മുടങ്ങാതെ ചെയ്തു വരുന്ന ഖത്മുൽ ഖുർആനും ഓരോ ദിവസവും പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയും സൂറത്തു യാസീനും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ ഇഖ്ലാസും ദിക്റും ഇസ്തിഗ്ഫാറും 40 വരെ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, എന്നാൽ ചെയ്യാൻ ഇത് കേട്ടപ്പോൾ ആഗ്രഹം പ്രകടിപ്പിച്ച് ചെയ്യാൻ പോകുന്നവർ എല്ലാവരുടെയും സ്വതക്കകളും നന്മകളും ഹദിയകളും അല്ലാഹുവേ, ആ ഉപ്പയുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പടച്ചവനെ, ആ ഉപ്പയുടെ ഖബർ മുത്തുനബി തങ്ങളുടെയും അസ്ഹാബുൽ ബദരീങ്ങളുടെയും നല്ല നല്ല ആത്മാക്കളുടെയും തിരുനോട്ടമുള്ള സാന്നിധ്യമുള്ള ഖബറാക്കി ഖബർ നീ വിശാലമാക്കണേ നീ വിശാലമാക്കണം റഹ്മാനെ. പടച്ചവനെ, പ്രിയപ്പെട്ട അഹ്ബാബുൽ മുസ്തഫയുടെ മെമ്പറായിട്ടുള്ള സഫിയ എന്നവരുടെ വന്യപിത ഭർത്താവാണ്. അല്ലാഹുവേ, ആ സഹോദരിക്കു നീ ക്ഷമ നൽകണം റഹ്മാനെ. ആ സഹോദരിക്കു നീ ക്ഷമ നൽകണേ പടച്ചവനെ. ആ സഹോദരിയുടെ ഭർത്താവാണ് ഇദ്രൂസ് ഹാജി. അല്ലാഹുവേ, ആ സഹോദരിക്കു നീ ക്ഷമ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ ദാമ്പത്യ ജീവിതം നാളെ സ്വർഗത്തിൽ പ്രകാശിക്കുന്നതാക്കണേ അല്ലാഹുവേ, അവരുടെ ഇടയിലുള്ള എല്ലാ നന്മകളും നീ മുൻനിർത്തണം റഹ്മാനെ. അല്ലാഹുവേ, ന്യൂനതകൾ മനുഷ്യ സഹജമാണ്, സ്വാഭാവികമാണ്. നീ പൊരുത്തപ്പെടുന്ന, അഫൂവ് ചെയ്യുന്നതാണ്. എന്നാൽ ചെയ്ത നന്മകളെല്ലാം നാളെ ഉപകാരപ്പെടുന്ന, സന്തോഷിക്കാനുതകുന്നതാക്കി നാളെ സ്വർഗത്തിൽ ആ ഉപ്പയോടൊപ്പം ആ ഉമ്മയ്ക്ക് പോയി ഒന്ന് ചേരാൻ തൗഫീഖ് നൽകണേ ആ ഉമ്മയും ഈ കൂട്ടായ്മയിൽ ഒരംഗമായി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ, ആ സഹധർമ്മിണിയാകുന്ന സഫിയ എന്ന ഉമ്മ ചെയ്യുന്ന എല്ലാ നന്മകളും ഈ മജ്ലിസിലൂടെ മുത്തുനബിയിലേക്ക് സമർപ്പിക്കുന്നു യാ റസൂലല്ലാഹ്. ആ ഉപ്പയിലേക്കും ആ ഉമ്മയിലേക്കും യാ റസൂലല്ലാഹി ഉൻദുർ ഹാലനാ,
സദാസമയം അവിടുത്തെ തിരുനോട്ടം നൽകണം യാ റസൂലല്ലാ. യാ ഹബീബല്ലാഹി ഉൻദുർ ഹാലനാ, യാ ഹബീബല്ലാഹി ഉൻദുർ ഹാലനാ യാ റസൂലല്ലാ. പടച്ചവനെ, എല്ലാ നിലക്കും റാഹത്തും സന്തോഷവും ആ ഖബറിൽ നൽകി ആ കുടുംബത്തിലെ എല്ലാവർക്കും നീ സമാധാനം നൽകണം റഹ്മാനെ. ഇതിൻ്റെ നേതൃത്വമായി ക്യാപ്റ്റനായി സേവനം ചെയ്യുന്ന ജമീലൈത്ത അല്ലാഹുവേ, എത്ര വേദനയോടെയാണ്, കൽബ് പൊട്ടിയാണ് ഞങ്ങളെ അറിയിച്ചത്. അല്ലാഹുവേ, അറിഞ്ഞതു മുതൽ അല്ലാഹുവേ ഉത്തരം ലഭിക്കുമെന്നുറപ്പുള്ള പലയിടങ്ങളിൽ വച്ച്, ഓരോ വഖത്തിലും മസ്ജിദുൻ നബവിയിൽ വച്ച് അല്ലാഹുവേ ഞങ്ങൾ ദുആരന്നിട്ടുള്ള എല്ലാ ദുആകളും നീ ഖബൂൽ ചെയ്യണേ അല്ലാ. അത് ആഖിറത്തിലേക്കും ഗുണം ചെയ്യണേ അല്ലാ. ആ സഹോദരിയുടെ ആ ഒരു സ്നേഹം, ആ ഒരു പരിഗണന, സ്വന്തം പിതാവിന് തുല്യം കണ്ടുകൊണ്ടുള്ള പരിഗണന, അല്ലാഹുവേ ആ ജമീലയിത്ത ചെയ്ത എല്ലാ നന്മകളും പരിശ്രമങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, അവിടുത്തെ എല്ലാ മക്കൾക്കും മരുമക്കൾക്കും ചെറുമക്കൾക്കും അല്ലാഹുവേ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ആ പ്രകാശം ഞങ്ങളുടെ കൺമുന്നിൽ നിന്നും പോയിട്ടുണ്ടെങ്കിലും ആത്മീയ ശക്തി ഞങ്ങളെ വിട്ടു പോവില്ല. എന്തെങ്കിലും ആ ഉപ്പയ്ക്ക് വേണ്ടി ആര് ചെയ്താലും അവരോട് പ്രത്യേകമായിട്ടുള്ളൊരു ഇഷ്ടമുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അല്ലാഹുവേ, ആ ഉപ്പയ്ക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാൻ, സ്വതഖകൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, അതിനുള്ള വഴികൾ നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞവർ അല്ലാഹുവേ ഒരുപാട് പേരുണ്ട്. അവരുടെ ഖബറിലേക്കും ഇതിൻ്റെ സന്തോഷം നീ എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ പേരിലും അതുപോലെ മറ്റു പല കാര്യങ്ങളും മനസ്സിൽ കരുതിക്കൊണ്ട് പരിശുദ്ധ മദീനയിൽ ഖുർആൻ വഖഫ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ച ഒരുപാട് മക്കളുണ്ട്. ഒരു ഉമ്മയുടെ പേരിൽ തന്നെ പല മക്കളും ധാരാളം ഖുർആൻ വഖഫ് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ആ മജ്ലിസിൽ വെച്ച് ചെയ്ത ദുആകളിൽ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്ത കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹൈദ്രൂസ് ഹാജിയെയും ആ കഴിഞ്ഞു പോയ എല്ലാ ഖുർആനിൻ്റെയും അഹ്ലുസുഫയുടെയും മജ്ലിസുമായി നീ കണക്റ്റ് ചെയ്യണേ അല്ലാ. നീ കണക്റ്റ് ചെയ്യണേ അല്ലാ. നീ കണക്റ്റ് ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, നീ കണക്റ്റ് ചെയ്യണേ അല്ലാ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണം റഹ്മാനെ. പടച്ചവനെ, നീ ഖൈറും ബറക്കത്തും നീ നൽകണം റഹ്മാനെ. പടച്ചവനെ, എല്ലാ നിലക്കുമുള്ള ഐശ്വര്യം ആ കുടുംബത്തിന് നൽകണേ അല്ലാ. ഇതിനെല്ലാം കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് നേതൃത്വം വഹിച്ചു ഇങ്ങനെയെല്ലാം ഒരു കൂട്ടായ്മയിൽ നിങ്ങളെല്ലാം എത്തിക്കാൻ കാരണമായ അല്ലാഹുവേ, കാന്തപുരത്തുള്ള ലൈലുമ്മി, അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണേ അല്ലാ. ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും മഖബൂലും മർളിയുമായ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും തൗഫീഖ് നൽകണം റഹ്മാനെ. മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ വന്നണയാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ നീ ഖൈറിൻ്റെ അഹ്ലുകാര കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ നീ ഖൈറിൻ്റെ അഹ്ലുകാര കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും ഹബീബായ മുത്തുനബി തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ ചെയ്യാനുള്ള നാവും കൽബും നൽകണേ അല്ലാ. ശാരീരികമായ മാനസികമായ രോഗങ്ങൾ പ്രയാസങ്ങളെല്ലാം നീക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കണം റഹ്മാനെ. പടച്ചവനെ, മുത്തുനബി തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മക്കളിൽ, ഭർത്താവിൽ, ഭാര്യയിൽ, സന്താനങ്ങളിൽ, മരുമക്കളിൽ, ചെറുമക്കളിലെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ.
രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ടോ? ആമീൻ പറഞ്ഞോ. അള്ളാഹുവെ, ആമീൻ പറയുന്നവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ല. സിഹറുണ്ടോ? ബാത്തിലാക്കണേ അല്ല. ഷെറുകളും കണ്ണേറുമുണ്ടോ? ബാത്തിലാക്കണേ അല്ല. പടച്ചവനെ, ആഫിയത്തും ആരോഗ്യവും നൽകണം റഹ്മാന്. പടച്ചവനെ, ഖുർആൻ വഖഫ് ഒരു തവണയെങ്കിലും മുത്തുനബി തങ്ങളുടെ പേരിൽ അള്ളാഹുവെ ഒരു റബീഉൽ അവ്വലെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ല. പടച്ചവനെ, റബീഉൽ അവ്വൽ മാസം അള്ളാഹുവെ മുത്തുനബി തങ്ങളുടെ മാസത്തിൽ, മുത്തുനബി തങ്ങളുടെ പേരിൽ, മുത്തുനബി തങ്ങളുടെ ജന്മദിനത്തിൽ മുത്തുനബിയുടെ ഖുർആൻ പരിശുദ്ധ റൗളാ ഷരീഫിൽ വഖഫ് ചെയ്യുന്ന മനോഹരമായ മാസം ഞങ്ങളിലേക്ക് ഇത് ആദ്യമായി അടുത്തു വരികയാണ്. 1500-ാമത്തെ അള്ളാഹുവേ ജന്മദിനമാണ്. അള്ളാഹുവേ, മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ഞങ്ങളുടെയെല്ലാം ഹുസ്നുൽ ഖാത്തിമ ഹബീബായ മുത്തുനബി തങ്ങളെ പുഞ്ചിരിയുള്ള മുഖം കണ്ട് റബ്ബേ സന്തോഷത്തോടുകൂടി മരണം ആസ്വദിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ നീ ഖൈറിൻ്റെ അഹ്ലുകാരാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് വലിയ വലിയ ഖൈറാത്തുകൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഈമാനും തഖ്വയും നീ ഏറ്റി നൽകണേ അല്ലാ. ഈമാനോടുകൂടി മരിച്ച് ഞങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞ് നല്ലത് പ്രചരിപ്പിച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല നല്ല അഹ്ലുകാരെ നീ നൽകണേ അല്ലാ. അല്ലാഹുവെ, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും തളർത്താതെ നല്ല രൂപത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നീ അവർക്കെല്ലാം നീ നൽകണം റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.